ലോൺ എടുത്താൽ എന്തായാലും അതിൻ്റെ പലിശ അടക്കണം. പലിശ അടക്കണതിലേറെ വലിയ ചിലവാണ് വരുന്നത് കാരണം അതിൻ്റെ പേപ്പറും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ശരിയാക്കണം. അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സംഖ്യ ഒന്നും ലോൺ എടുക്കണ്ടായിരുന്നു. ഞങ്ങൾ ആകെ ചോദിച്ചത് 1 ലക്ഷമായിരുന്നു കേട്ടോ. അപ്പോൾ ആ 1 ലക്ഷത്തിൻ്റെ പലിശ കുറച്ചധികം കൂടുതൽ വരും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾക്ക് അതിനുള്ള ചിലവുണ്ടല്ലോ, ആ ഒരു ചിലവിന് തന്നെ ഒരു 15-20 ഉറുപ്പ്യ നമ്മളേന്ന് പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ആ 1 ലക്ഷം നമ്മൾ എടുത്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, ചിലപ്പോൾ ലോണ് എടുത്താലും ചിലപ്പോൾ നമ്മളെ കൊണ്ട് എപ്പോഴും താങ്ങിക്കോണമെന്നുണ്ടാവില്ല. എന്ത് പറയണം മക്കളെ, വീട് പണിക്ക് വേണ്ടി ഞങ്ങൾ ലോൺ എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ആധാരം വെച്ചെടുക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതെന്തായാലും ഞങ്ങൾ ആ വാക്ക് പിൻവലിച്ചിട്ടു. ഞാൻ വിചാരിച്ച കാര്യങ്ങളായിരുന്നു. അന്വേഷിച്ചപ്പോൾ വലിയ ബുദ്ധിമുട്ടും ചൊറയാണെന്ന് കേട്ടു. എടുക്കണവർക്ക് എടുക്കാം കേട്ടോ, അടക്കുന്നുള്ളൊരു വിശ്വാസം ധൈര്യമുള്ളവർക്കൊക്കെ എടുക്കാം. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റൂല എന്ന് നമ്മൾ മനസ്സിൽ തീരുമാനിച്ചു. കാരണം ഒരിക്കലും നമ്മളെ കൊണ്ട് അടക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നാൽ അത് വല്ലാത്ത സങ്കടം, അതുകൊണ്ട് എടുക്കില്ല എന്ന് തീരുമാനിച്ചു. എന്തായാലും എങ്ങനെയെങ്കിലും ഒരു വിധി നമുക്ക് പടച്ചോൻ തരാതെ പോലല്ലോ. അതായത് എന്തെങ്കിലും ഒരു കാലത്ത് വീട് പണി കയറും. ഏതായാലും ഇത്ര വർഷം 4 വർഷം കാത്തിരുന്നില്ല, നിങ്ങൾ കാത്തിരിക്കന്നെ. സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഞാനിന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇന്ന് വീഡിയോ എടുത്തേക്കാത്തതിന് കാരണമുണ്ട്. രാവിലെ ഇന്ന് മക്കൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ, ഇന്നിപ്പോൾ ശനിയാഴ്ച അല്ലേ, അപ്പോൾ മക്കൾക്ക് ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിന്ന് കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റത്. പിന്നെ സൂര്യമോളെ ഇന്ന് അംഗൻവാടിക്ക് ആക്കണില്ലല്ലോ, അതുകൊണ്ട് മടിച്ച് ഇങ്ങനെ എണീറ്റ സമയം എന്ന് പറഞ്ഞാൽ 6:45 പിന്നെ എണീറ്റ് കഴിഞ്ഞാണ്ട് പൈപ്പിലൊക്കെ വെള്ളം വന്നേന്ന് വെള്ളമാക്കാൻ വേണ്ടി നിന്നു. വെള്ളമാക്കൽ കഴിഞ്ഞാണ്ട് പിന്നെ ചായക്കടി ഉണ്ടാക്കിയിട്ടില്ലേന്ന് കേട്ടോ. ചോറ് നാത്തൂൻ വെച്ചു. ചോറ് ഞാൻ എണീറ്റ് പോയി ചോറായിക്കണം. പിന്നെ കടി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കടി ഉണ്ടാക്കാൻ ചപ്പാത്തി ഉണ്ടായിരുന്നു, റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തി പൊടി പാക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയത് കഴിഞ്ഞാൽ കറിക്ക് നോക്കിയപ്പോൾ സൂര്യമോൾ പറഞ്ഞാൽ ചെറുപ്പയർ കറി വേണമെന്ന്. അപ്പോൾ ചെറുപ്പയറില്ല, അതിൽ ഞാൻ തക്കാളി വാട്ടിക്കാണ്ട് നാളികേരം അരച്ച് അങ്ങനെ കറി ഉണ്ടാക്കിട്ടോ. പിന്നെ ഞാൻ അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ ബാക്കി പണികളൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ കരുതി നിൽക്കുന്നു. അതിലാണ് നല്ല മഴയൊക്കെ പെയ്തത്. പിന്നെ എനിക്ക് കുറേ തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തിരുമ്പൽ കഴിഞ്ഞു, തോരടൽ കഴിഞ്ഞു. പിന്നെ എനിക്ക് ചായ കുടിക്കാണ്ടായിരുന്നു. ചായ കുടി കഴിഞ്ഞാണ്ട് പിന്നെ വിഷ്ണുവിൻ്റെ അച്ഛൻ വട്ടൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് എന്നോട് പറഞ്ഞു, ഒരുങ്ങ് നമുക്ക് തിരുവാലിക്ക് പോകാണ്ട് പറഞ്ഞു. അല്ല ചോദിച്ചു, തിരുവാലിക്ക് എന്തിനാണ് പോകണത് ചോദിച്ചു. അതൊക്കെ ആവശ്യമുണ്ട്. ഞാൻ പെട്ടെന്ന് വർത്താനം നിർത്തിയതൊന്നുമല്ല കേട്ടോ. അവിടുന്ന് ഒരാൾ വീഴണ സൗണ്ടാണ് കേട്ടു. അപ്പോൾ എന്താ സംഭവം വിചാരിച്ച് ഞാൻ തന്നെ, എനിക്ക് മക്കളുണ്ട് അവിടെ കളിക്കണം. അപ്പോൾ വയറിൻ്റെ ഉള്ളിൽ കൂടെ കാളി, ഞാൻ എന്താ വിചാരിച്ച് കുറച്ച് നേരം അന്തം വിട്ട് നിന്നതാണ്. അപ്പോൾ സൂര്യമോൾ അവിടെ, അതിലെ ചെക്കന്മാർ പോകുന്നുണ്ട്, കുട്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ ഏട്ടന്മാർ കേട്ടോ, സൂര്യമോളെ ഏട്ടന്മാർ. അപ്പോൾ ഓലെ കണ്ട് പേടിച്ചതാണ്. അപ്പോൾ ഓൾക്ക് ഓലെ കാണുന്ന പേടിയാണ്, അതുകൊണ്ട് ഓള് പേടിച്ചത്. ഓള് ചെറിയ കുട്ടിയല്ലേ, എന്നെങ്ങനെ ചെറിയ കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, ആരെങ്കിലുമൊക്കെ കണ്ടാൽ ചിലപ്പോൾ ഒരു പേടി ഉണ്ടാവില്ല. അപ്പോൾ ഓൾക്ക് അതിൽ ചെക്കന്മാർ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓലെ കണ്ട് പേടിച്ചാണ്ട് കരയാണ് കേട്ടോ. അവിടെ വിഷ്ണുവിനെ ആക്കി പോകുന്നുണ്ട്. വിഷ്ണു ഉണ്ട് അവിടെ. വിഷ്ണുവിൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്, പോലെ അവിടെ കളിക്കുകയാണ്. അപ്പോൾ സൂര്യമോൾക്ക് ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഓള് കരയണം കേട്ടോ. അപ്പോൾ ഞാൻ വീണാണ്ട് കരയാണ് വിചാരിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്നു. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ പെയ്ത് പോയി. ഞാൻ ഇപ്പോൾ ടെറസിൻ്റെ മേലെ വന്നാണ്ട് ഇരിക്കുന്നത് കാണിച്ചുതരാം. കണ്ടോ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇവിടെ വന്ന് അടിച്ചൊരു വൃത്തിയാക്കലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കണ്ടോ, ഇതൊന്നും വാരിയിട്ടിട്ടില്ല. വാരി ഇടുകയാണെങ്കിൽ അപ്പുറത്തെ മുറ്റത്തേക്കാ വാരി ഇടുള്ളൂ. ഞാൻ അതൊക്കെ മഴ ഇല്ലാത്ത അന്ന് വാരിയിട്ടാണ്ട് കത്തിക്കണം. ഇതിലിപ്പോൾ നടക്കാൻ ഭയങ്കര പേടിയാണ്. ഞാൻ തന്നെ ഇതിൽ നടക്കുമ്പോൾ വഴുക്കി പോണാണ്, അതുകൊണ്ട് വലിയ പേടിയാണ്. പിന്നെ ഇവിടെ ഈ ഉങ്ങുമരമുണ്ടല്ലോ, ഇത് ഇടക്കിടക്ക് ഇങ്ങനെ വെട്ടിയിടും കേട്ടോ. ഇവിടേക്ക് ഇങ്ങനെ തൂങ്ങിന്നോണ്ടേ. കുറേ മുന്നേ അങ്ങോട്ട് നല്ലോണം വെട്ടിയത് പിന്നെയും തെളുത്തുണ്ടായിട്ടുണ്ട്. നല്ല മഴ പെയ്താണ്ട് ഇതിലൊക്കെ നനഞ്ഞേക്കണ് പറഞ്ഞില്ല. ഞാൻ എന്നിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ചാക്ക് വിരിച്ചാണ്ട് അതിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ആകെ നനയും. അങ്ങനെ ഞാൻ പറഞ്ഞില്ല തിരുവാലിക്ക് പോകാണ്ടെന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് വിഷ്ണുവിൻ്റെ അക്കൗണ്ട് തിരുവാലി ബാങ്കിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി പോയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരുവാലിക്ക് പോയപ്പോഴാണ് ഞങ്ങൾ തിരുവാലി ബാങ്കിൽ ലോണിൻ്റെ കാര്യം ഒന്ന് അന്വേഷിക്കാമല്ലോ എന്ന് വിചാരിച്ചത്. കാരണം ഞങ്ങൾക്ക് വീട് പണി തുടങ്ങണം. ഞങ്ങൾ ഈ 4 വർഷമായിട്ടും ഞങ്ങൾ ഒക്കാത്തൊരു കാര്യമാണ് ഈ വീട് പണീൻ്റെ പ്രശ്നം. അപ്പോൾ ഞങ്ങൾ അന്ന് ഞാൻ
പറഞ്ഞത് തന്നെ പറയുകയാണ്, ആവർത്തിക്കുകയാണെന്നൊരു കൂട്ടുകാരും പറയരുത് കേട്ടോ. കാരണം നമ്മളെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഓർക്ക് സംശയങ്ങളുണ്ടാവും. അത് നമ്മൾ ഒരു വീഡിയോയിൽ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തി പറയാമെന്ന് പറഞ്ഞാൽ ഓലെ സംശയം കൂടെ തീർന്നോട്ടെ എന്ന് വിചാരിച്ച് പറയാം കേട്ടോ. അപ്പോൾ ലോണിൻ്റെ കാര്യം ശരിയാകുമല്ലേ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഹൗസ് ലോണിൻ്റെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് നമ്മൾ ആധാരം വെച്ചൊക്കെ എടുക്കണം. അത് ആധാരം വെക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്, മണ്ടി പായാനുണ്ട്. അതിന് തന്നെ ഒരു 15 ഉറുപ്പ്യ 20 ഉറുപ്പ്യ ചിലവാണ് കാര്യം ഉറപ്പാണ്. അത് പോലെ തന്നെ പറഞ്ഞു കേട്ടോ. അതൊന്നും നമുക്ക് ചിലപ്പോൾ താങ്ങാൻ കഴിയുമെന്ന് വരില്ല. നമ്മൾ ആധാരമൊക്കെ പണയം വെക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ ആൾക്കാരല്ലേ. പിന്നെ പറഞ്ഞാൽ നമുക്ക് ലോണ് കിട്ടുമോ ചോദിച്ചാൽ സംശയമാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അന്വേഷിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് പറയുന്നു, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയാനായിട്ടില്ല. കാരണം ആധാരം വെച്ചാണ്ടൊന്നും ലോൺ എടുക്കൂല. നമ്മൾ സാധാരണക്കാർ ഒരിക്കലും എടുക്കൂല കേട്ടോ. കാരണം പിന്നെ നമുക്ക് വീട്ടാൻ കഴിയുമോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണമല്ലോ. പൈസ അങ്ങോട്ട് വാങ്ങി കൂട്ടിയാൽ പോരാ, അങ്ങോട്ട് അടക്കും വേണ്ടേ. അതുകൊണ്ട് അതൊരിക്കലും നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ എന്താ പറഞ്ഞത്, നമുക്ക് വയ്ക്കുമല്ലോ, അതുകൊണ്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ആ അധ്വാനമാണ് ഈ 4 വർഷം ഇതുവരെ എത്തിച്ചത്. എന്നിട്ടും നമ്മളെ കൊണ്ട് സമ്പാദിക്കാൻ നമ്മൾ എത്രത്തോളം അങ്ങോട്ട് പൈസ എടുത്തിട്ടുണ്ടോ അത്രത്തോളം നമുക്ക് ചിലവാണ് വരുന്നത്. കാരണം ഒരുപാട് ചിലവുണ്ട്. ആ ചിലവിൻ്റെ കണക്കൊന്നും നിരത്താൻ വന്നതല്ല കേട്ടോ ഞാൻ. ഇനി നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്, കുത്തി നോവിക്കണവരുണ്ട്, അതിനായിട്ടുള്ള കമൻറ്റ് ഇടുന്നവരും ഉണ്ട്. ചിലവർ നമ്മളെ വീഡിയോ കണ്ടാണ്ട് പല കമൻറ്റും ഇടും. അതായത് വീഡിയോക്കുള്ള കമൻ്റ് അല്ല ഇടുക, വീഡിയോ കാണാതെ ഇതിങ്ങനെയുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ടുള്ള കമൻ്റ് ഇടുക. ഒരു ചിലപ്പോൾ വീഡിയോ കാണൂല, അങ്ങനെ കമൻറ്റ് ഇടുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പോലെ ഇഷ്ടം. പക്ഷേ വീഡിയോ കണ്ടാണ്ട് കമൻറ്റ് ഇട്ടാൽ അത്രയും നല്ലത്. കാരണം ഇന്നാലല്ലേ വീഡിയോ കണ്ടാലല്ലേ അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുള്ളൂ. അങ്ങനെ ഞങ്ങൾ ലോൺ അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ വന്നപ്പോൾ കൊടൂര മഴയോട് മഴ ഇടിയൊക്കെ ആയതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് അന്ന് 450 സ്ക്വയർ ഫീറ്റിൻ്റെ വീടായിരുന്നു. അന്ന് തന്നെ ഞങ്ങളെ വീട് ഇതേപോലെ ഒരു 600 സ്ക്വയർ ഫീറ്റോ 650 സ്ക്വയർ ഫീറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ തിരക്കടില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അന്ന് തന്നെ 2 റൂം എടുത്താണ്ട് ഇങ്ങോട്ട് പോരായിരുന്നു. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ പറഞ്ഞാൽ അന്ന് 450 സ്ക്വയർ ഫീറ്റ് കൊടുക്കാൻ കാരണം വീട് പണി, സാധാരണക്കാർക്ക് വീട് കിട്ടിയാൽ പിന്നെ വീട് പണി തീർക്കണമെങ്കിൽ കുറച്ച് കാലം കഴിയും. അതുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ പറയണത്, വീട് പണി തീർക്കണമെങ്കിൽ കുറച്ച് കാലം കഴിയും. കാരണം കുറേ പണികളുണ്ടാവില്ല. ജനവാതിൽ വെക്കണം, അടിപ്പണി നടത്തണം, അങ്ങനെ ഒരുപാട് പണികളുണ്ടാവില്ല. അതൊക്കെ തീരുമ്പോഴത്തേക്കും കയ്യിൽ നിന്ന് കുറച്ച് പൈസ പോകും. പൈസ പോണേനും തിരക്കിയിട്ടില്ല. അതുകൊണ്ട് അന്നൊക്കെ പറഞ്ഞാൽ 450 സ്ക്വയർ ഫീറ്റ് കൊടുക്കുള്ളൂ, പണി എടുത്ത് തീരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ക്വയർ ഫീറ്റ് കുറച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. ആ ഒരു ഇതിലപ്പോൾ ഞങ്ങൾ പെട്ടുപോയത്. അല്ലെങ്കിൽ അന്ന് തന്നെ ഇപ്പോൾ 2 റൂം കിട്ടുകയാണെങ്കിൽ ഒരു ആശ്വാസമായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ വീട് പണി കഴിയണതിനനുസരിച്ച് എൻ്റെ അച്ഛനുള്ളന്ന് അച്ഛന് ഫോട്ടോ ഇങ്ങനെ കാട്ടി കൊടുത്തേന്നു കേട്ടോ. വീട് പണി ഇങ്ങനെ ആയി അച്ഛന്നൊക്കെ പറഞ്ഞാണ്ട്. കാരണം അച്ഛന് നമ്മളെ വീട് കാണണം എന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അച്ഛൻ വന്നേന്നു കേട്ടോ, സൂര്യമോളെ പിറന്നാളെന്നാ തോന്നുന്നു. അച്ഛൻ വന്നേന്നു കേട്ടോ വീട് കാണാൻ. പക്ഷേ ഈ അടുക്കള കയറ്റിയെന്ന് അച്ഛൻ കണ്ടിട്ടില്ല. പക്ഷേ വാർപ്പിൻ്റെ അന്നൊക്കെ അച്ഛൻ വന്നേന്നു കേട്ടോ. അപ്പം അച്ഛന് സങ്കടം ഉണ്ടായിരുന്നു ഒരു റൂമായിട്ട്. അപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ കാട്ടി ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടു. പിന്നെ ഞാൻ അടുക്കള കയറ്റാണ്ട് തേപ്പ് കഴിഞ്ഞ് പെയിൻ്റ് അടി കഴിഞ്ഞാണ്ടൊക്കെ അച്ഛന് വീട് കാട്ടി കൊടുത്തു കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു, വീട് ഉസാറാണല്ലോ, വേഗം കൂടിയിരുന്നോളിഞ്ഞ് പറഞ്ഞേ, കൂടിയിരിക്കുമ്പോൾ ഞാൻ വരണ്ട് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പിന്നെ ചിന്തിച്ചത്, ഇനിയിപ്പോൾ അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ തന്നെ ഒരു റൂമാകുമ്പോൾ ബുദ്ധിമുട്ടാകൂലേന്ന്. കാരണം ഇനിയിപ്പോൾ അന്നത്തെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, ബുദ്ധിമുട്ടാവൂലേന്ന് ചിന്തിച്ചത്. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു പോയി. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ശരിയാണ്, ഒരു 2 റൂം എന്തായാലും വേണമെന്ന്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അമ്മക്ക് നമ്മളെ വീട്ടിലേക്ക് വരിക എന്നുള്ള കാര്യത്തിൽ വലിയ സന്തോഷം. പിന്നെ താട്ടനിട്ട് വരുന്ന കാര്യത്തിൽ അമ്മേനെ ചിലപ്പോൾ കിട്ടൂല കേട്ടോ. അമ്മ താട്ട അവിടെ ഉള്ളതുകൊണ്ട് താട്ടനെ ഒറ്റക്കാക്കി പോരാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കും. എന്നാലും അമ്മ ഇവിടെ 2 ദിവസമൊക്കെ വന്ന് നിൽക്കാൻ പറ്റൂല എന്ന് ചില കൂട്ടുകാർ ചോദിച്ചിരുന്നു അമ്മക്കൊക്കെ. അപ്പോൾ നമ്മൾ തറവാട്ടിലാവുമ്പോൾ അമ്മ നിൽക്കണേനല്ല, പക്ഷേ കൂട്ടത്തിലാവുമ്പോൾ ചിലപ്പോൾ ഞമ്മക്ക് പറ്റിയാലും ചിലവർക്ക് പറ്റിക്കോണമെന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു സ്വന്തമായിട്ട് വീടുണ്ടാകുമ്പോൾ നമ്മളെ അമ്മയാണെങ്കിലും അച്ഛനായാലും ഓലൊക്കെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അതുകൊണ്ടാണ് ഒരു റൂമായിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞത്. എങ്ങനെ ആയാലും 2 റൂം വേണം. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ
ലോണിന് അന്വേഷിക്കാൻ പോയതായിരുന്നു. പക്ഷെ ആ ലോണ് ആയോ ചോദിച്ചാൽ ഒന്നും പറയാനായിട്ടില്ല. എന്തായാലും ആധാരം വെച്ചാണ്ടൊന്നും നമ്മൾ ലോൺ എടുക്കൂല കേട്ടോ. അത് നമ്മളെ കൊണ്ട് താങ്ങൂല. പിന്നെ അടക്കാൻ നമ്മൾ കുടുങ്ങും. പിന്നെ കടം കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടേണ്ടി വരും. അതുകൊണ്ട് നമ്മളെ കൊണ്ട് 4 വർഷം ഏതായാലും ഇത്ര കാലം കാത്തില്ലേ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാലം പടച്ചതമ്പുരാൻ നമ്മളെ കാത്ത് രക്ഷിക്കുന്നുള്ളൊരു വിശ്വാസത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ബാക്കി അടുക്കളക്ക് ഗ്രില്ല് വെക്കണം, ഗ്രില്ല് കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ അത് ഇത്ര കാലമായിട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പോഴത്തേന് നമുക്ക് ഓരോ ചിലവും കാര്യങ്ങളൊക്കെ വരികയാണ്. ആശുപത്രി കേസായിട്ട് അങ്ങനെ വരികയാണ്. ഞാൻ അപ്പോൾ എൻ്റെ സങ്കടം പറയാൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നതാണ്. നമ്മൾ കൂട്ടുകാരുണ്ട്, എന്ത് പറയണ്, നമുക്ക് നല്ല നല്ല ഒരുപാട് കൂട്ടുകാരുണ്ട്. ഓല് നമുക്ക് നല്ലത് പറഞ്ഞു തരുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. അപ്പോൾ വീട്ടിലാരുമില്ലേ പറയാനും വയ്ക്കും. ചില കൂട്ടുകാർ വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ട്, എന്നാലും നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരത്തിൽ നിന്ന് കിട്ടിയപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ പറയാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. എന്തെങ്കിലും ഒരു കാലം നമുക്കും ഉണ്ടാകും. ഒരു റൂം കയറ്റാനുള്ള ആഗ്രഹമല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരു കാലം ശരിയാക്കിയേക്കാൻ എന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ ഒക്കെ കാരണം. ഇന്ന് എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ നമ്മളെ കുറേ കൂട്ടുകാർ പറഞ്ഞു അടക്കള പണീൻ്റെ വീഡിയോ ഇടണം ചേച്ചി, അതാണ് ഞങ്ങൾക്ക് കാണാൻ ഇഷ്ടം എന്നൊക്കെ. അപ്പോൾ കഴിയണ വിധത്തിലൊക്കെ അടുക്കള പണിയൊക്കെ എടുത്ത് വരണ്ട് കേട്ടോ. പിന്നെ ഇറച്ചി വെച്ചാൽ ഇറച്ചീൻ്റെ വീഡിയോ അല്ലാതെ വേറെ എന്തെങ്കിലും വീഡിയോ ഇടുമായിരിക്കും. ചിക്കൻ കണ്ട് മടുത്തു പറയും. നമ്മളെ വീട്ടിൽ ബീഫൊന്നും വാങ്ങലില്ല എന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതായിരുന്നു. ഇവിടെ ബീഫ് വാങ്ങൂല കേട്ടോ. ബീഫ് പുറത്തുനിന്നൊക്കെ തിന്നാണ്ട് ഇങ്ങോട്ട് അകത്തേക്ക് കയറും, പക്ഷെ വാങ്ങലില്ല. ഞാൻ അതിൻ്റെ മുന്നേ അങ്ങനെ തന്നെ. ഇവിടെ ഈ വീട് എന്നാ വെച്ചത്, ഇവിടുത്തെ ആൾക്കാരെന്നാ ഉണ്ടായത്, അന്ന് മുതലേ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിനൊരു മാറ്റം നമ്മളായിട്ട് ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. ഞങ്ങൾ തുടക്കത്തിൽ തന്നെ ഒരു റൂമായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുടിയിരിക്കാന്നൊക്കെ പറഞ്ഞാണ്ടൊക്കെ ഒരുങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോഴാണ് അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കയറ്റണം എന്നൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷെ അതും പടച്ചവൻ്റെ വിധിയോട് അതും നടന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ അമ്മനെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോഴത്തേന് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു റൂം കിട്ടിയാൽ മതിയായിരുന്നു. അതൊക്കെ നടക്കും എന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ട്. പടച്ചവനെ അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മളെ കൂട്ടുകാരും പ്രാർത്ഥിക്കണം കേട്ടോ മക്കളെ. എന്ത് പറയണ്, കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർത്ത് പറയണ അതല്ല കേട്ടോ മക്കളെ. പറയേണ്ട സാഹചര്യം വന്നപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടാണ്ട് ആരും കുറ്റം പറയാനും കളിയാക്കാനും നിൽക്കില്ല മക്കളെ. കാരണം എന്തേലും ഒരു കാര്യം പറയുമ്പോഴത്തേനും കുത്തി പറയണവരൊക്കെ ഉണ്ട്. ഓലോണ്ടാട്ടോ ഈ പറയണത്. അപ്പോൾ ഇതൊക്കെയാണ് മക്കൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.